ആന്ധ്രയിലെയും തമിഴ്നാട്ടിലെയും ദുരിതപ്പെയ്ത്തിന്റെ ചിത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആന്ധ്രയിൽ കനത്ത മഴ തുടരുകയാണ്. ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു, വാഹനങ്ങളും വളർത്തു മൃഗങ്ങളും ഒലിച്ചുപോയി. കനത്ത വെള്ളപ്പൊക്കമാണ് ഇപ്പോൾ ആന്ധ്രയിൽ. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തെ തുടർന്ന് ആന്ധ്രാപ്രദേശിന്റെ ചില ഭാഗങ്ങളിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും. തിരുപ്പതിയിൽ പ്രളയസമാനമായ സാഹചര്യമായിരുന്നെങ്കിലും മഴ കുറഞ്ഞതോടെ സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടു. മഴ കുറഞ്ഞതോടെ തിരുപ്പതി തിരുമല ക്ഷേത്രത്തിന് സമീപത്തെ ഒരു റോഡിലൂടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചു. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഭക്തർ തിരുപ്പതി ക്ഷേത്രത്തിൽ കുടുങ്ങിയിരുന്നു. കനത്ത മഴയെ തുടർന്ന് വിമാനങ്ങളും മാർഗം തിരിച്ചു വിട്ടിരുന്നു. മഴ കുറഞ്ഞതിനെ തുടർന്നാണ് നേരത്തെ അടച്ച 2 റോഡുകളിലൊന്ന് തുറന്നത്. തിരുപ്പതി, കടപ്പ, ചിറ്റൂർ മേഖലകളിൽ മഴ തുടരുന്നുണ്ടെങ്കിലും ന്യൂനമർദ്ദം കര തൊട്ടതിനാൽ തീവ്ര മഴയില്ല. കടപ്പ ജില്ലയിൽ ചേയൂരു നദി കരകവിഞ്ഞതിനാൽ നിരവധി ഗ്രാമങ്ങൾ, നിരവധി വീടുകളിൽ വെള്ളം കയറി. വാഹനങ്ങളും വളർത്തുമൃഗങ്ങളും ഒഴുകിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും പങ്കുവച്ചു. ഇതേസമയം തമിഴ്നാട് വെല്ലൂരിൽ വീടിന് മുകളിൽ മതിൽ ഇടിഞ്ഞു വീണ് 9 പേർ മരിച്ചു. വെല്ലൂർ പേരണാംപേട്ട് ടൗണിലാണ് ദുരന്തം. ചാലാർ നദിക്കരയിലെ വീടാണ് അപകടത്തിൽപ്പെട്ടത്. 5 സ്ത്രീകളും 4 കുട്ടികളുമാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന മുന്നറിയിപ്പ് അവഗണിച്ച് ഇവർ ഇവിടെ തുടരുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. 9 പേരെ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മിസ്ബ ഫാത്തിമ, അനീസ ബീഗം, റൂഹിനാസ്, കൗസർ, തെൻസീല, അഫീറ, മന്നുല, തമീദ്, അഫ്ര എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരുടെ കുടുംബത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. താങ്ക്സ്.